നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് ഐഫോണിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാനാണ്. ആദ്യം തന്നെ നമുക്ക് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോകുമ്പോൾ സ്ക്രോൾ ചെയ്ത് താഴെ പോയാൽ അവിടെ ബാറ്ററി എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ബാറ്ററി ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കാണാൻ കഴിയും ബാറ്ററി ഹെൽത്ത്. അതിൽ ലോ പവർ മോഡ് എന്ന ഓപ്ഷനായിരിക്കും രണ്ടാമത്തെ ബാറ്ററി കപ്പാസിറ്റി. അതിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ട് തന്നെ ഉണ്ടാവും മാക്സിമം കപ്പാസിറ്റി എന്നത്. 85% എൻ്റെ ഉള്ളത്. ഇപ്പോൾ മൊബൈൽ എടുത്തിട്ട് ശേഷം 1 ഇയർ ആകാനായി. സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ എന്തിനൊക്കെ വേണ്ടിയാണ് ബാറ്ററി ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ മാക്സിമം യൂസ് ചെയ്തിരിക്കുന്നത് യൂട്യൂബിന് വേണ്ടിയാണ്. എൻ്റെ 30% യൂട്ടിലൈസ് ആയിട്ടുള്ള യൂട്യൂബിന് വേണ്ടിയാണ്. പിന്നെ അങ്ങോട്ടാണ് ഫോൺ ചെയ്യാൻ